ഉദയ്പൂരിൽ നിന്നുള്ള കുൽപ്രദീപ് സിംഗ് എന്നയാളുടെ ആശയം നമ്മളും കണ്ടുപിടിക്കേണ്ടതാണ്. കാരണം ഇതാണ്, ഒരു എഞ്ചിനീയർ കൂടിയായ അദ്ദേഹം പറമ്പിൽ നിന്നിരുന്ന വർഷങ്ങൾ പഴക്കമുള്ള മാവ് മുറിക്കാതെയാണ് തന്റെ സ്വപ്ന ഭവനം കെട്ടിപ്പൊക്കിയത്. തീർത്തും വ്യത്യസ്തമായ ആ വീട്ടിൽ കിടപ്പുമുറിയും സ്വീകരണ മുറിയും അടുക്കളയും എല്ലാം മാവിന്റെ ചില്ലകൾക്കിടയിലാണ് സ്ഥിതി ചെയ്തത് എന്നത് ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്, ഒപ്പം ചിന്തിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ ഒരു ട്രീ ഹൗസായതിപ്പോൾ പ്രശസ്തമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയായി മാറിയിരിക്കുകയാണ്. പരിസ്ഥിതിയെ മറന്ന കെട്ടിടങ്ങൾ വയ്ക്കുന്നതിനോട് യോജിപ്പില്ലാത്ത ഒരു എഞ്ചിനീയറാണ് അദ്ദേഹം. മരങ്ങൾ വിലപ്പെട്ടതാണെന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ തന്റെ വീട് പണിയാൻ ആലോചിച്ചപ്പോൾ പറമ്പിൽ നിന്നിരുന്ന വർഷങ്ങൾ പഴക്കമുള്ള മാവ് മുറിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. അങ്ങനെ 2080 വർഷം പഴക്കമുള്ള മാവിൽ അദ്ദേഹം 4 നിലകളുള്ള ഒരു വീട് നിർമ്മിച്ചു. അങ്ങനെ നിലത്തു നിന്ന് 40 അടി ഉയരത്തിൽ നിൽക്കുന്ന മാവ് മുറിക്കാതെ തന്നെ അദ്ദേഹം അതിനുള്ളിൽ പുതിയൊരു വീട് പണിതു. തന്റെ സ്വപ്ന ഭവനം നിർമ്മിക്കുന്നതിനിടെ സ്വന്തം ആവശ്യങ്ങളെക്കാൾ പ്രദീപ് വൃക്ഷത്തിന് പ്രാധാന്യം നൽകി. മരത്തിന്റെ ശാഖകൾക്കനുസരിച്ചാണ് അദ്ദേഹം വീട് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒരു മരത്തിന്റെ ചില ശാഖകൾ സോഫയായും ചിലത് ടിവി സ്റ്റാൻഡായും ഉപയോഗിച്ച് വരികയാണ്. ഈ വീട് ഒരു മരത്തിന് ചുറ്റും നിർമ്മിച്ചതാണെങ്കിലും അടുക്കള, കുളിമുറി, കിടപ്പുമുറി, ഡൈനിങ് ഹാൾ, ഒരു ലൈബ്രറി തുടങ്ങി എല്ലാ അടിസ്ഥാന കാര്യങ്ങളും ഇവിടെയുണ്ട്. അടുക്കളയിൽ നിന്നും കിടപ്പുമുറിയിൽ നിന്നുമെല്ലാം വൃക്ഷശാഖകൾ പുറത്തേക്ക് വളരുന്നതും കാണാൻ സാധിക്കും. കുട്ടിക്കാലം അജ്മീറിൽ ചെലവഴിച്ച പ്രദീപ് ഉദയ്പൂരിൽ സ്ഥിരതാമസമാക്കാൻ തീരുമാനിച്ചത് കുറച്ചു കാലം മുൻപാണ്. ഇതിനായി ആദ്യമായൊരു സ്ഥലം വാങ്ങി വീടിന്റെ അടിത്തറ പാകാനായിരുന്നു പദ്ധതി. എന്നാൽ അദ്ദേഹം സ്വന്തമാക്കിയ ഭൂമിയുടെ ചരിത്രം മനസ്സിലാക്കിയപ്പോൾ തീരുമാനം മാറ്റുകയായിരുന്നു. വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലം കുഞ്ചോ കി ബാഡി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇവിടെ താമസിക്കുന്ന ആളുകൾ ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിക്കുകയും അതിൽ നിന്നുള്ള പഴങ്ങൾ വിറ്റ് ഉപജീവനം കഴിക്കുകയും ചെയ്തിരുന്നവരായിരുന്നു. എന്നാൽ നഗരത്തിന്റെ വിസ്തൃതി വ്യാപിച്ചതോടെ അതെല്ലാം വെട്ടിമാറ്റാൻ തുടങ്ങി. ഏകദേശം 4000 മരങ്ങൾ പ്രദേശത്ത് നിന്ന് മുറിച്ചു മാറ്റപ്പെടുകയും ചെയ്തു. ഈ കഥ കേട്ടപ്പോൾ മരങ്ങൾ മുറിക്കാതെ വീട് പണിയാനുള്ള മാർഗങ്ങൾ അദ്ദേഹം തിരഞ്ഞു. മരം വേരോടെ പിഴുതെടുത്ത മറ്റൊരിടത്ത് നടുക എന്നത് ഒരു മാർഗം. പക്ഷെ അത് ചിലവേറിയ ഒരു രീതി ആയതിനാൽ തന്നെ അദ്ദേഹം അത് ഉപേക്ഷിച്ചു. തന്റെ വീടിനായി വർഷങ്ങളോളം പഴക്കമുള്ള മാവ് മുറിക്കാനും പ്രദീപ് ആഗ്രഹിച്ചില്ല. അങ്ങനെയാണ് മരത്തിൽ തന്നെ ഒരു വീട് പണിയാൻ അദ്ദേഹം തീരുമാനിച്ചത്. IIT നിന്ന് എഞ്ചിനീയറിംഗ് പഠിച്ചിറങ്ങിയ പ്രദീപ് മരത്തിന് കേടുപാടുകൾ വരാതെ തന്നെ തന്റെ വീട് രൂപകൽപ്പന ചെയ്യുകയും ചെയ്തു. ഇത് മാത്രമല്ല, വീട് പണിയുന്നതിന് മുൻപ് അദ്ദേഹം മരത്തിന് ചുറ്റും 4 തൂണുകൾ ഉണ്ടാക്കി. അതിൽ ഒരു ഇലക്ട്രിക്കൽ കണ്ടക്ടറായി പ്രവർത്തിക്കുന്നു. ഇടിമിന്നൽ മരം നശിക്കാതെ അത് കാക്കുകയും ചെയ്യുന്നു. സിമെന്റിന് പകരം വീടിന്റെ മുഴുവൻ ഘടനയും ഉരുക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന്റെ ചുമരുകളും നിലകളും സെല്ലുലോയിഡ് ഷീറ്റുകളിലും നിന്നും ഫൈബറുകളിൽ നിന്നുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ സവിശേഷ മരവീട് ലിങ്ക ബുക്ക് ഓഫ് റെക്കോർഡിൽ സ്ഥാനം നേടിയിരുന്നു. കൂടാതെ പ്രദീപ് ഇപ്പോൾ ഗിന്നസ് റെക്കോർഡിനായി തയ്യാറെടുക്കുകയാണ്. ന്യൂസ് ഡെസ്ക്, BMTV.